സുഖമല്ല എല്ലാവർക്കും? ഞാൻ സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി ലെമൺ പെപ്പർ ചിക്കൻ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുള്ള പോലെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാന്ന്. അപ്പോൾ പേര് പറഞ്ഞ പോലെ തന്നെ ലെമണും പെപ്പറും ആണ് ഇതിലത്തെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് 500 ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്താലാണ് നന്നായിട്ട് ഉണ്ടാവുക. വളരെ കുഞ്ഞായിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് ആ ഫ്ലേവറൊന്നും ശരിക്കും കിട്ടാത്ത പോലെയാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇച്ചിരി വലുപ്പത്തിൽ ഉള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി വേണം. അത് നല്ല നൈസാക്കി പൊടിച്ച പൊടി വേണം എന്നില്ല. ജസ്റ്റ് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്താലും മതി. പിന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈര് വേണം. തൈര് ഒട്ടും പുളിയില്ലാത്ത തൈരായിരിക്കും ഏറ്റവും നന്നായിട്ട് ഉണ്ടാവുക. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. അത് 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ ലെമൺ ജ്യൂസ് കുറച്ച് ചേർക്കണം. അത് പകുതി ലെമണിൻ്റെ ജ്യൂസ് ഞാൻ മൊത്തമായിട്ട് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും കുറഞ്ഞ മസാലകളെ നമ്മൾ ചിക്കനിലേക്ക് ചേർക്കണുള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിത് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂറെങ്കിലും വെക്കണം. എന്നിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ക്ഷമയോടെ കാത്തിരുന്നിട്ട് നമുക്ക് 1 മണിക്കൂർ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ചു. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വരുമ്പോൾ. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് 2 കുഞ്ഞി കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 3 ഗ്രാമ്പു ചേർക്കാം. പിന്നെ ഒരു 5 ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 മണി 10 12 മണി കുരുമുളകും കൂടി ചേർക്കാം. ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നോട്ടെ. ജസ്റ്റ് ഇങ്ങനെ പൊട്ടണ ഒച്ചയൊക്കെ കേൾക്കാം നമുക്ക്. ആ സമയത്ത് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ ഫുള്ളും നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടാം. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ചിക്കൻ നന്നായി ഫ്രൈ ആയി നന്നായി ഉള്ളൊക്കെ വെന്ത് നല്ല മുരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ക്ഷമ വേണം. ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താലേ നമുക്ക് ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ക്ഷമയോടുകൂടി വേണം നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് സമയം തന്നെ ഇരുന്നിട്ട് വേണം നമ്മളുടെ ചിക്കൻ ഇങ്ങനെ 2 സൈഡും തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ചിക്കൻ വെച്ചിരുന്നത്. അതിൻ്റെ 2 സൈഡും ഏകദേശമൊക്കെ ഒന്ന് ജസ്റ്റ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കണം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ ചേർത്ത പോലത്തെ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു 3-4 പച്ചമുളക് വേണം. ഒരു 4 പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയതാണിത്. 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി ഇവിടുന്ന് തീ കൂട്ടി വയ്ക്കാൻ പാടില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നന്നായി ഉള്ളു വെന്ത് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം. മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തുറന്ന് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം നമ്മൾ കുക്ക് ചെയ്താൽ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മൾ ഒരു ലെമണിൻ്റെ ഫുൾ ജ്യൂസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് എടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം.
അത്ര സമയം കഴിയുമ്പോഴത്തേനും നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലെമൺ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് ആയിട്ട് അതിന് ഒരു പുളിയും ഒരു നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറും പിന്നെ നമ്മൾ ചേർത്ത പച്ചമുളകിൻ്റെ ഒരു ചെറിയ ഫ്ലേവറും അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റണ ഈസി ആയിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ. താങ്ക് യു.